നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇപ്പോൾ വിവിധ ക്യാമ്പുകളിൽ ജോലിയൊന്നുമില്ലാതെ കഴിയുകയാണ്. അവരുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളും വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നു. അതിഥി തൊഴിലാളികളെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മാധ്യമങ്ങളും ഒക്കെ ഇവരെ വിളിക്കുക. തത്വമൈ ടി വി ഒരിക്കലും ഇവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കില്ല. കാരണം ഇവർ കേരളത്തിൻ്റെ അതിഥികളല്ല, ഒരിക്കലുമല്ല. അതിഥികൾ നമ്മുടെ വീട്ടിൽ വന്നാൽ ജോലി ചെയ്യുമോ, കൂലി വാങ്ങുമോ? അല്ലെങ്കിൽ തന്നെ ഇവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവർക്ക് ഇപ്പോൾ തേനും പാലും പഴവും വച്ച് പൂജിക്കുകയാണ് കേരള സർക്കാർ, നാണമില്ലാതെ. ഇവർക്ക് പണമില്ലെങ്കിൽ, ഇവർക്ക് ജോലിയില്ലെങ്കിൽ ഇവർക്ക് അത്യാവശ്യ സാധനങ്ങൾ കൊടുത്തുകൊള്ളൂ, ഒരു കുഴപ്പവുമില്ല. ഇവിടെ കമ്മ്യൂണിറ്റി കിച്ചനുണ്ട്, ഇവിടെ മറ്റ് സംവിധാനങ്ങളുണ്ട്, സർക്കാരിൻ്റെ ഫുഡ് കിറ്റുണ്ട്, അങ്ങനെ പലതുമുണ്ട്. അവർക്കിതൊക്കെ കൊടുത്തുകൊള്ളൂ, കുഴപ്പമില്ല. പക്ഷേ അവർ പറയുന്നതെല്ലാം അംഗീകരിച്ചുകൊണ്ട്, അവർ പറയുന്നതിനെല്ലാം തലയാട്ടിക്കൊണ്ട്, അവരുടെ മുന്നിൽ വിനീത വിധേയരായി നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ മറ്റ് ഭരണ സംവിധാനങ്ങളും അവരുടെ മുന്നിൽ തൊഴുകൈയോടെ നിൽക്കുന്ന ദയനീയമായ പരിതാപകരമായ കാഴ്ചയാണ് നമ്മൾ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ ഇവർ ഇപ്പോഴും കൂട്ടം കൂടുന്നു. 10-50 പേർ ചേർന്ന കൂട്ടമായി ഇവർ കവലകളിൽ നിൽക്കുന്നു. പോലീസുകാർ മിണ്ടുന്നില്ല, ഒന്നും പറയുന്നില്ല, അവരെ പറഞ്ഞുവിടുന്നില്ല. അവർ അവിടെ നിന്ന് ബീഡി വലിക്കുന്നു, പലതും ചെയ്യുന്നു, വഴിയിൽ കൂടെ പോകുന്നവരെ നോക്കി ചിരിക്കുന്നു, പരിഹസിക്കുന്നു. ആരും ഒന്നും ചെയ്യുന്നില്ല. ഇവർക്കെന്താ ഈ സാമൂഹ്യ അകലം, സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും മറ്റ് കർഫ്യൂമൊന്നും ഇവർക്ക് ബാധകമല്ലേ? ഇവർ ബംഗ്ലാദേശിൽ നിന്നും ഇവിടെ അനധികൃതമായി വന്ന് ജോലിക്കായി വന്ന് അവിടെ പല ക്രിമിനൽ കേസുകളിലും പെട്ട് പ്രതികളായി വന്ന് ഓടി വന്ന് ഇവിടെ അഭയം പ്രാപിച്ചവരാണ്. ഇവരെ തിരഞ്ഞുപിടിച്ച് ഇവർക്ക് ഈ സമയത്താണ് അന്വേഷണം വേണ്ടത്. NPR ഉം NRC ഒക്കെ അതിൻ്റെ വിശദമായ കണക്കെടുപ്പൊക്കെ ഇപ്പോൾ നടപ്പിലാക്കാം. കാരണം ഇവരെല്ലാം ഒരു സ്ഥലത്തുണ്ട്. അതൊന്നും ചെയ്യാതെ ഇവരെ പൂവിട്ട് പൂജിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ ചെയ്യുന്നത്. നമ്മൾ ഒരു സ്റ്റോറി ചെയ്തിരുന്നു, ഇവരെ മടിയിലിരുത്തുകയല്ല, തല്ലിയോടിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇവരുടെ ഓരോരോ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഇവർക്ക് ലഭിച്ചിരിക്കുന്ന, സർക്കാരിൽ നിന്ന് ലഭിച്ച റേഷൻ കിറ്റ് വഴി ലഭിച്ച എണ്ണയും മറ്റും കടകളിൽ കൊടുത്ത് പണമാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ കയ്യിൽ ഇഷ്ടംപോലെ പണമുണ്ട്. ഇവർ പണം വെച്ച് ചീട്ട് കളിക്കുന്ന ഒരു ദൃശ്യവും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. നമുക്ക് കടകളിൽ ഇവർ എണ്ണ വിൽക്കാൻ, മറിച്ച് വിൽക്കാൻ കൊണ്ടുപോകുന്ന ഒരു കാഴ്ച ഈയിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുവരാം. കണ്ടില്ലേ, ഇതാണ് സംഭവം. അരിച്ചാക്ക വീട്ടിൽ അടുക്കി വെച്ചിട്ട് പോയി ഭക്ഷണം വാങ്ങിക്കൊണ്ട് വന്നിട്ട് ആ ഭക്ഷണം കഴിച്ച് ഇറച്ചി മീനും ഇല്ലെങ്കിൽ അത് കളഞ്ഞ്, ഇപ്പോൾ തിരുവനന്തപുരം ചാലയിലൊക്കെ ഇറച്ചിയും മീനും മുട്ടയും ഒന്നും ഇല്ലെങ്കിൽ ഭക്ഷണം കൊണ്ട് കളയും. പാവപ്പെട്ട എത്രയോ പേർക്ക് കഴിക്കേണ്ട ഭക്ഷണമാണ് കൂടെ കളയുന്നത്. അതുപോലെ തന്നെ എറണാകുളം ജില്ലാ പോലീസ് മേധാവി ശ്രീ എസ് കാർത്തിക് IPS, അദ്ദേഹം ഇവർക്ക് വലിയ TV ക്യാരം ബോർഡും ഒക്കെ കൊടുക്കുന്നതിൻ്റെ ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലും പോലീസ് മേധാവിയുടെ പേജിലും FB പേജിലും ഒക്കെ വന്നു. ഇവരെന്താണ്, ഇവരെന്തിനാണ് ഇങ്ങനെ പൂവിട്ട് പൂജിക്കുന്നത്? ഇവിടെ പാവപ്പെട്ടവർക്ക് കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ല. അന്നന്ന് കൂലിക്ക് പോകുന്നവന്, കൂലിവേലയ്ക്ക് പോകുന്നവന് ചോറ് വാങ്ങാൻ, അരി വാങ്ങാൻ നിവർത്തിയില്ല. അവൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയാണ്. ഇവിടെ ഇവന്മാർക്ക് ക്യാരം ബോർഡ് സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് കളിക്കുന്ന ഒരു കളിയാണോ? ഇവർക്ക് കൂട്ടമായിട്ടിരുന്ന് കാണാൻ വലിയ LED TV വാങ്ങിക്കൊടുത്തിരിക്കുന്നു പോലീസുകാർ, സർക്കാർ സംവിധാനങ്ങൾ. എന്ത് നാണക്കേടാണിത്! ഇവന്മാരെ ഇവിടെ വച്ചുപൊറിപ്പിക്കുകയല്ല വേണ്ടത്. ഇനി ഇവന്മാർക്കായിട്ട് പ്രത്യേക തീവണ്ടി വേണമെന്ന് പ്രത്യേക അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇവന്മാർക്ക് സ്വന്തമായിട്ടൊരു തീവണ്ടി, എന്നാൽ പിന്നെ റെയിൽവേ തന്നെ ഇവർക്ക് എഴുതി കൊടുത്തുകൂടി? എന്താണ് ഇവിടെ നടക്കുന്നത്? അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന ഇവിടെ എത്തി കട്ടും കൊന്നും മുടിച്ചും മോഷണം നടത്തിയും പിടിച്ചുപറിച്ചും വീട് കയറിയും നടക്കുന്ന ഇവന്മാരെ അതിഥി തൊഴിലാളികളെന്ന് വിളിച്ച് ഇവിടെയുള്ള ജനതയെ നാണം കെടുത്തുകയല്ലേ സർക്കാർ ചെയ്യുന്നത്? ഇവന്മാർക്ക് പാലും തേനും കൊടുത്ത് ഇവരെ പരിപോഷിപ്പിക്കുകയല്ലേ സർക്കാർ ചെയ്യുന്നത്? ഇവിടെ കൊലപാതകം നടത്തുന്നവന്മാരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ജയിലിൽ അടക്കം നല്ല ഭക്ഷണം കൊടുത്ത് കൊഴിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? ഇവിടെ ഭായിമാർ വേണ്ട. ഈ ഭായിമാർ ഇവിടം മുടിക്കും കുളം തോണ്ടും. ഇവന്മാരെ ഈ നിയന്ത്രണം കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കൂടും കുടുക്കിയെടുത്ത് പറഞ്ഞുവിടണം എങ്ങോട്ടാന്ന് വെച്ചാൽ. ഇവന്മാർ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി ഇവിടെ വന്ന് ഇത്തരം കുൽസിത പ്രവർത്തികൾ നടത്തുന്ന നരാധമന്മാരാണ്. ഇവന്മാരെ ഇവിടുന്ന് തല്ലിയോടിക്കുക തന്നെ വേണം. ഇവന്മാരെ ഇവിടുന്ന്
തല്ലിയോടിക്കുക തന്നെ വേണം. ഇവന്മാരെ ഒരിക്കലും ഇവിടെ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇത്രയൊക്കെ ആയിട്ടും ഇവന്മാർക്ക് ടിവിയും ക്യാരം ബോർഡും ഇറച്ചിയും മുട്ടയും പാലും കൊടുക്കുന്നതിന് പകരം പാവപ്പെട്ടവർക്ക് കൊടുക്കൂ, എന്തെങ്കിലുമൊക്കെ അവർക്ക് ഒരു നേരത്തെ അരി എങ്കിലും കൊടുക്കൂ. കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു, നല്ല കാര്യം തന്നെ. പക്ഷേ ഇവന്മാർക്ക് കൊടുക്കുന്നത് ഇവന്മാർ മറിച്ച് വിൽക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എത്ര ഖേദകരമായ, എത്ര ദുഃഖകരമായ അവസ്ഥ. ഈ അവസ്ഥ ഇങ്ങനെ തുടരാൻ പാടില്ല, ഒരിക്കലും പാടില്ല. വെബ് ഡെസ്ക് പത്തുമൈ ന്യൂസ്. നിങ്ങൾ പാടാൻ കഴിവുള്ള ആളാണോ എങ്കിൽ ഒരു പാട്ട് പാടി ഞങ്ങൾക്ക് അയക്കൂ. അതൊരു കവിതയാകാം, സോളോയാകാം, ഡ്യുവറ്റാകാം. മുഴുവനായി ആലപിച്ച ഗാനത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. മികച്ച 3 എൻട്രികൾക്ക് ക്യാഷ് അവാർഡുകൾ. വിഷുപുലരിയിൽ വിജയികളെ പ്രഖ്യാപിക്കുന്നു. നിങ്ങളുടെ എൻട്രികൾ അയക്കേണ്ട അവസാന തീയതി 2020 April 10. എൻട്രികൾ അയക്കേണ്ട വാട്സപ്പ് നമ്പർ 7356764925. വാട്സപ്പ് നമ്പർ ഒരിക്കൽ കൂടി 7356764925. എൻട്രികൾ അയക്കുന്ന കൂട്ടത്തിൽ ലോക്ക്ഡൗൺ കോൺടെസ്റ്റ് എന്നുകൂടി ടൈപ്പ് ചെയ്യുക.